ഹലോ അസ്സലാമു അലൈക്കും. വെൽക്കം ടു ഷീനാസ് കിച്ചൻ. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അവിൽ മിൽക്കിൻ്റെ റെസിപ്പിയാണ്. ഞാനിപ്പോൾ അതിനായിട്ട് എടുത്തിരിക്കുന്നത് മട്ട അവലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ള അവലും വേണമെങ്കിൽ യൂസ് ചെയ്യാം. മട്ട അവലാണ് എനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് തോന്നുന്നത്. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കപ്പും അവലെടുത്തിട്ടുണ്ട്, ഒരു 3 ചെറുപഴം എടുത്തിട്ടുണ്ട്, പിന്നെ നട്ട്സ് എടുത്തിട്ടുണ്ട്, പഞ്ചസാര, പാല് നന്നായിട്ട് തണുപ്പിച്ചിട്ട് കട്ടയാക്കി എടുത്തിട്ടുണ്ട്, പിന്നെ ഞാൻ വാനിലയുടെ ഐസ്ക്രീം എടുത്തിട്ടുണ്ട്, പിന്നെ കോൺഫ്ലക്സ്, പിന്നെ ഒരു 4 ചെറി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ അവലൊന്ന് വറുത്തെടുക്കാൻ പോവാണ്. ഞാനിപ്പോൾ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മളിത് വറുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരെണ്ണെടുത്ത് വാരിയിട്ട് നോക്കി ഇങ്ങനെ ചവച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും നല്ല ക്രിസ്പി ആയോന്ന്. അപ്പോൾ വേണം തീ ഓഫ് ചെയ്യാൻ. അപ്പോൾ ഞാൻ കാഷ്നട്ട് ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് വറുത്തെടുക്കണം. ഞാനിപ്പോൾ കപ്പലണ്ടി വറുത്തത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഴം ഞാൻ ചെറുതായിട്ട് നുറുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടുകൊണ്ട് നമുക്കൊന്ന് ഇത് ക്രഷ് ചെയ്തെടുക്കണം. നിങ്ങൾ ഒരിക്കലും ഇത് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കരുത്, അപ്പോൾ നന്നായിട്ട് അരഞ്ഞു പോകും. അപ്പോൾ ഒരു ഷേക്കിൻ്റെ രൂപത്തിലായി പോകും. ഇത് നമുക്ക് അവിൽ മിൽക്ക് അങ്ങനെയല്ല, ചെറുതായിട്ടൊന്ന് കടിക്കാനായിട്ട് കിട്ടണം പഴമൊക്കെ, അപ്പോഴാണ് അത് കറക്റ്റ് ഇതാവുള്ളൂ. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കട്ടയാക്കി വെച്ചിരിക്കുന്ന പാലിലോട്ട് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് പഞ്ചസാര ചേർത്ത് നമുക്കിതൊന്ന് അലിയിച്ചെടുക്കണം. കട്ടകൾ നന്നായിട്ട് ഇങ്ങനെ കൈ കൊണ്ടിട്ട് നല്ല തണുപ്പുണ്ടാവും. അതിന് വേണ്ടിയാണ് നമ്മളിത് തണുപ്പിച്ചെടുക്കുന്നത്, അല്ലാതെ കട്ടയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് നമുക്കൊരു 3 സ്പൂണോളം ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ആദ്യമേ തന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അവൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കണം. നമ്മളിത് എപ്പോഴാണോ കഴിക്കാൻ പോകുന്നത് ആ ടൈമിലാണ് ഇത് സെറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അവലൊക്കെ തണുത്ത് പോവും. ഇനി ഇതിലേക്ക് നമ്മൾ ബൂസ്റ്റ് ഇട്ട് കലക്കി വെച്ചിരിക്കുന്ന പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സ് കുറച്ചിട്ട് കൊടുക്കാം. അതിന് മുകളിലായിട്ട് കുറച്ച് അവൽ വറുത്തത് ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിലോട്ട് നമുക്ക് ഐസ്ക്രീം ഇട്ട് കൊടുക്കണം. അതിന് മുകളിലോട്ട് നമ്മൾ വീണ്ടും നട്ട്സ് ഇട്ട് കൊടുക്കാം. കുറച്ച് കോൺഫ്ലെക്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് മുകളിലായിട്ട് ഒരു ചെറിയും കൂടെ വെച്ച് കൊടുക്കാം. കുറച്ച് ബൂസ്റ്റ് മുകളിലിട്ട് കൊടുക്കണം. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അവൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോസായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. താങ്ക് യു.